മലയാളം റെസ്ലിംഗ് ന്യൂസിൻ്റെ ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റായി നമ്മൾ നോക്കാൻ പോകുന്നത് അൺഡിസ്പ്യൂട്ടഡ് WWE യൂണിവേഴ്സൽ ചെയർമാനായ റോമൻ റീൻസിന് നിലവിൽ കൈവരിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു അപൂർവമായ ഒരു മൈൽ സ്റ്റോണിനെ സംബന്ധിച്ചാണ്. ഈ ഒരു അപൂർവ റെക്കോർഡ് റോമൻ റീൻസിന് കൈവരിക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 1051 ദിവസം, അതായത് ഇന്നടക്കം 1051 ദിവസം റോമൻ റീൻസ് ആരാലും പിൻ ചെയ്യപ്പെടാതെ കടന്നുപോയി എന്നുള്ളതാണ്. അതായത് റോമൻ റീൻസ് കളിച്ച സിംഗിൾസ് മത്സരമായാലും ടാഗ് ടീം മത്സരമായാലും അതിപ്പോൾ ഒരു സ്പെഷ്യൽ ഇവൻറ്റിലായാലും വീക്ക്ലി എപ്പിസോഡിലായാലും ഹൗസ് ഷോ ലൈവ് ഇവൻറ്റ്സിലായാലും റോമൻ റീൻസിനെ ഇതുവരെ ആരും പിൻ ചെയ്തിട്ടില്ല. അതായത് ഈ 1051 ദിവസത്തിൻ്റെ ഇടയിൽ ആരും പിൻ ചെയ്തിട്ടില്ല. ഇനി ഈയൊരു മൈൽ സ്റ്റോൺ അല്ലെങ്കിൽ ഈയൊരു റെക്കോർഡ് മറ്റൊരു റെസ്ലർ തകർക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരമൊരു റെക്കോർഡ് റോമൻ റീൻസിൻ്റെ പേരിൽ കുറിക്കപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളത് തന്നെ നമുക്ക് ഇനി ഉറപ്പിച്ചു പറയാം. റോമൻ റീൻസിന് നിലവിൽ ലഭിക്കുന്ന ഒരു പുഷ് അല്ലെങ്കിൽ ഒരു മെഗാ താരം എന്നുള്ളൊരു രീതിയിൽ റോമൻ റീൻസിന് കൊടുക്കുന്ന പരിഗണന തന്നെയാണ് ഈ ഒരു മൈൽ സ്റ്റോണിന് പിറകിലുള്ളത്. റോമൻ റീൻസിന് 1051 ദിവസം ആരാലും പിൻ ചെയ്യപ്പെടാതെ കടന്നു പോയതിൽ ഒരു റെസ്ലിംഗ് ആരാധകനും വിഷമം അല്ലെങ്കിൽ ഒരു റെസ്ലിംഗ് ആരാധകനും സങ്കടം പറയാൻ ഉണ്ടായിരിക്കില്ല. കാരണം അത്രയും മികച്ച ക്യാരക്ടറും സ്റ്റോറി ലൈനും ഇതിനോടകം റോമൻ റീൻസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൈൽ സ്റ്റോൺ റോമൻ റീൻസിന് അവകാശപ്പെട്ടതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമത്തെയും അവസാനത്തെയും അപ്ഡേറ്റായി നമ്മൾ നോക്കാൻ പോകുന്നത് WWE മുൻ ചെയർമാൻ ആയിരുന്ന വിൻസ് മക്മാൻ എന്ന ഗ്രേറ്റസ്റ്റ് ബിസിനസ് മാനെ കുറിച്ചിട്ടാണ്. വിൻസ് മക്മാൻ ഇനി WWEയിലേക്ക് തിരികെ വരില്ല എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. WWEയുടെ ഒരു ക്രിയേറ്റീവ് റോളായാലും അതുപോലെ തന്നെ ചെയർമാൻ തുടങ്ങിയ ഔദ്യോഗിക റോളിലേക്കും വിൻസ് മക്മാൻ ഇനി ഉണ്ടായിരിക്കില്ല എന്നുള്ളത് 100% ഉറപ്പായിരിക്കുന്നു. WWE തന്നെ ഇത് സ്ഥിരീകരിക്കുന്നതുമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. വിൻസ് മക്മാൻ എന്തുകൊണ്ടാണ് ഈ ഒരു റോളുകളിൽ നിന്ന് മാറി നിന്ന് പിന്നീട് റിട്ടയർമെൻ്റ് പ്രഖ്യാപിക്കേണ്ടി വന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണെന്ന് വിചാരിക്കുന്നു. ഇനി അറിയാത്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ മറന്നുപോയവർക്ക് വേണ്ടി ഞാനത് ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം. വിൻസ് മക്മാനെതിരെ വന്ന ലൈംഗികപരമായിട്ടുള്ള ആരോപണങ്ങളാണ് വിൻസ് മക്മാനെ ഇത്തരം പൊസിഷനിൽ നിന്ന് അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിലേക്ക് തന്നെ നയിച്ചത് എന്നുള്ളതാണ് ഇതിന് പിറകിലുള്ള സത്യാവസ്ഥ. വിൻസ് മക്മാൻ ക്രിയേറ്റീവ് റോളിലേക്ക് ഇനിയും തിരികെ വരുമോ എന്നുള്ള ചെറിയൊരു ഭയം ആരാധകരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഇനി വിൻസ് മക്മാൻ ക്രിയേറ്റീവ് റോളിലേക്ക് വന്ന് പഴയ പോലെ സ്റ്റോറി ലൈനുകളിലൊന്നും ഇടപെടില്ല എന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പായിരിക്കുന്നു. വിൻസ് മക്മാൻ ഇനി WWEയിൽ അപ്പിയർ ചെയ്യാൻ സാധ്യതയുള്ളത് ഹാൾ ഓഫ് ഫെയിമായി ഇൻഡക്റ്റ് ചെയ്യപ്പെടാൻ വേണ്ടി മാത്രമായിരിക്കും എന്നുള്ളതും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. വിൻസ് മക്മാൻ്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അത് ഇനി ഹാൾ ഓഫ് ഫെയിമിൽ മാത്രമായിരിക്കും കാണാൻ സാധിക്കുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.